നമസ്കാരം. ഗീതാസ് ഫുഡ് കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ ചെത്തുമാങ്ങ അച്ചാറാണ്. അതായത് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് മൂവാണ്ട മാങ്ങ വെച്ചാണ്. അത് നന്നായിട്ട് കഴുകി ഇതാ തുടച്ച് വെച്ചിട്ടുണ്ട്, വെള്ളമൊന്നും ഇല്ലാതെ. ഇനി ഈ മാങ്ങ അതായത് ചെത്തിയെടുക്കുക, അതായത് കട്ട് ചെയ്തെടുക്കുക. ചെത്തുമാങ്ങ എന്ന് പറയുമ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ സൈഡിലൂടെ ചെത്തിയെടുക്കുകയാണ് ചെയ്യണത്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ കനം കുറച്ച് ചെത്തിയെടുക്കാം. അങ്ങനെ നാല് മാങ്ങയെ ഞാൻ ചെത്തി എടുത്തു കഴിഞ്ഞു. ഇനി ഇതിന് വേണ്ട പൊടികൾ, അതായത് കായത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്, അര ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തേക്കുന്നത് മഞ്ഞപ്പൊടിയാണ്. പിന്നെ ഉലുവ, വറുത്ത് പൊടിച്ച ഉലുവ പൊടി ഒരു ടീസ്പൂൺ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ എരിവ് കുറഞ്ഞ മുളക് പൊടി എടുത്തു. പിന്നെ ഉപ്പ് ആവശ്യത്തിന്. അപ്പോൾ ഇനി ഒരു വലിയ പാത്രം എടുക്കാം, കാരണം ആ മാങ്ങ ഇളക്കാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയാണ്, മിക്സ് ചെയ്യാനൊക്കെ എളുപ്പത്തിന് വേണ്ടി ഒരു വലിയ പാത്രം എടുത്ത് ആ മാങ്ങ ഞാൻ അതിലേക്ക് ഇടുകയാണ്. അതിനുശേഷം ഓരോ പൊടികളായിട്ട് അതിലേക്ക് ചേർക്കാം. അപ്പോൾ ഉപ്പ് എടുത്തിരിക്കുന്നത് ഞാൻ ഒരു കല്ലുപ്പാണ് എടുത്തേക്കുന്നത്, അതായത് കാൽ കപ്പിൻ്റെ അളവിൽ അതിൻ്റെ മുക്കാൽ ഭാഗമാണ് എടുത്തേക്കുന്നത്. എപ്പോഴും അച്ചാറിന് നല്ലത് കല്ലുപ്പാണെന്നറിയാലോ. പിന്നെ മഞ്ഞപ്പൊടി ചേർത്തു. പിന്നെ മുളക് പൊടി എരിവുള്ളതും എരിവ് കുറഞ്ഞതും ഉണ്ട്, രണ്ടും ഓരോ ടേബിൾ സ്പൂൺ വെച്ചാണ്. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർക്കാം. പിന്നെ വറുത്ത് പൊടിച്ച ഉലുവ അതും ഒരു ടീസ്പൂൺ. പിന്നെ കായത്തിൻ്റെ പൊടിയും ചേർത്ത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ അച്ചാറെന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ഒരു എനിക്ക് ഏകദേശം ഒരു ഒരാഴ്ചത്തേക്കേ ഉണ്ടാവുള്ളൂ കേട്ടോ, കാരണം വീട്ടിൽ തന്നെയുള്ള മാങ്ങയാണ്. അപ്പോൾ ഞാൻ അപ്പോൾ ആവശ്യത്തിന് നാലോ അഞ്ചോ മാങ്ങ പറിച്ചിട്ട് ഉണ്ടാക്കുകയാണ്. മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം കേടുകൂടാതെ ഇരിക്കുമെന്നൊന്നും ഞാൻ പറയില്ല, കാരണം എണ്ണയൊന്നും ചേർക്കണില്ല. അപ്പോൾ ആവശ്യത്തിന് വേണ്ടി, ഇപ്പോൾ മാങ്ങയുടെ സീസണല്ലേ, അപ്പോൾ കുറേശ്ശെയായിട്ട് പറിച്ച് ഇതുപോലെ ഉണ്ടാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇത് ഞാൻ അടച്ചു വെച്ച് ഒരു നാല് മണിക്കൂറോളം അടച്ചു വയ്ക്കും, കാരണം അതിൻ്റെ ആ ഉപ്പിൽ നിന്ന് നീരൊക്കെ ഇറങ്ങി വരണം, മാങ്ങയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരണം. എന്തായാലും ഇപ്പോൾ തന്നെ ഉപയോഗിക്കാൻ പറ്റില്ല, ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടേ ഇത് ഉപയോഗിച്ച് തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പോഴേക്കാണ് ആ മാങ്ങയിലേക്ക് ഉപ്പും എരിവൊക്കെ പിടിച്ചു വരുള്ളൂ. അപ്പോൾ ഞാൻ അടച്ചു വെച്ച് നാല് മണിക്കൂറിന് ശേഷം ഇതാ തുറന്ന് നോക്കി, ആ ഉപ്പിൽ നിന്നും വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇനി ഒന്നും കൂടി ഇളക്കി എടുത്തു കഴിഞ്ഞിട്ട് ഇത് കുപ്പിയിലാക്കി സൂക്ഷിക്കുകയാണ്. അങ്ങനെ എളുപ്പത്തിൽ ഒരു ചെത്തുമാങ്ങ അച്ചാറാണ്. എണ്ണയൊന്നും ചേർക്കണില്ല, എണ്ണയൊന്നും ഒഴിച്ചിട്ടുമില്ല ഞാൻ. പിന്നെ നമ്മൾ ഒരുപാട് ദിവസം കേടുകൂടാതെ ഇരിക്കണമെങ്കിലാണ് അതിൻ്റെ മുകളിൽ എണ്ണ തുണിയൊക്കെ, എണ്ണയിൽ മുക്കിയ തുണിയൊക്കെ ചേർക്കാറുള്ളത്. പക്ഷേ ഇപ്പോൾ ഞാൻ ഒരാഴ്ചത്തേക്കുള്ളതായതുകൊണ്ട് പെട്ടെന്നൊരു അച്ചാറുണ്ടാക്കിയതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.